നമസ്കാരം. തമിഴകത്ത് DMK മുഖ്യ എതിരാളി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അന്നും ഇന്നും AIDMK തന്നെയാണ്. ഇപ്പോഴാണ് അവിടെ BJP ഒരു പ്രധാന പ്രതിപക്ഷമായി ഉയർന്നു വന്ന് തുടങ്ങിയിരിക്കുന്നത്. ഈ AIDMK എന്തുകൊണ്ട് ജയലളിതയ്ക്ക് ശേഷം പിന്നെയും ഒരു അധികാര തർക്കത്തിന്റെ പേരിൽ, പ്രത്യേകിച്ചും EPSഉം OPSഉം തമ്മിലുള്ള അധികാര തർക്കത്തിന്റെ പേരിൽ വളരെ ദുർബലമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ AIDMKയുടെ ജനറൽ സെക്രട്ടറിയായി മുൻ മുഖ്യമന്ത്രി കൂടിയായ എടപ്പാടി പളനിസ്വാമി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷമുള്ള AIDMKയുടെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുകയാണ്. ഈ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത് മധുരയിലാണ്, ഓഗസ്റ്റ് 20-ാം തീയതിയാണ്. ഇത്തരത്തിൽ AIDMK ദുർബലമാണ് എന്നുള്ള ഒരു ആരോപണം വളരെ കുറച്ച് നാളുകളായി തന്നെ DMK മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ആരോപണം പൊളിക്കാൻ വേണ്ടി കൂടിയാണ് മധുര തന്നെ ഒരു സ്ഥലമായി, മധുര തന്നെ ആ സമ്മേളനത്തിലുള്ള വേദിയായി പാർട്ടി നേതൃത്വം തെരഞ്ഞെടുത്തിരിക്കുന്നത്. തെക്കൻ ജില്ലയായ തേനിയിൽ നിന്നും മുൻ മുഖ്യമന്ത്രി O.പനീർസെൽവത്തെ പുറത്താക്കിയതിന് പിന്നാലെ ദക്ഷിണ തമിഴ്നാട്ടിൽ നടക്കുന്ന AIDMKയുടെ ആദ്യത്തെ സമ്മേളനം കൂടിയാണിത്. മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയുടെ സുപ്രധാന സമ്മേളനമായതിനാൽ തന്നെ മുൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഈ സമ്മേളനത്തിലെത്തും, ഇതിന് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. അതേസമയം എടപ്പാടി പളനിസ്വാമി സമ്മേളനത്തിനെതിരെ തേവർ ഫെഡറേഷൻ ഒരു പ്രതിഷേധവും അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ജില്ലകളിൽ തേവർ ജാതി കൂടുതൽ ഉള്ളിടത്തും എടപ്പാടി പളനിസ്വാമി തേവർ ജാതിക്ക് അർഹമായ ബഹുമാനം നൽകിയിട്ടില്ലെന്നും, അതിനാൽ എടപ്പാടി പളനിസ്വാമി മധുരയിൽ സമ്മേളനം നടത്താൻ പാടില്ല എന്നൊക്കെ തേവർ ഫെഡറേഷന്റെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ഇത് ഈ സമ്മേളനം നടക്കാൻ ഇരിക്കാനുള്ള ഹർജികളൊക്കെ തന്നെ മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 20-ാം തീയതി മധുരയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പ്രതിപക്ഷ പാർട്ടിയായ ഈ മധുരയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ DMK ഭയന്നിരിക്കുകയാണ് എന്നുള്ള ഒരു പ്രസ്താവന കൂടി എടപ്പാടി പളനിസ്വാമി നടത്തിയിട്ടുണ്ട്. ഏകദേശം 15 ലക്ഷത്തോളം പ്രവർത്തകർ മധുരയിലെ AIDMKയുടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് കൂടി റിപ്പോർട്ടുകളുണ്ട്. നീറ്റിനെതിരെ കഴിഞ്ഞ ദിവസമാണ് നീറ്റ് വിവാദത്തെ തുടർന്ന് ഉദയനിധി സ്റ്റാലിനും തമിഴ്നാട് DMK മന്ത്രിസഭയിലെ യുവജന വിഭാഗം കായിക ക്ഷേമ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്റ്റാലിന്റെ പുത്രനായ ഉദയനിധി സ്റ്റാലിന്റെ നിരാഹാര സമരം DMK കോൺഗ്രസ് സഖ്യത്തിന്റെ ഒരു ഒത്തുകളിയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളും EPS മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും ഓഗസ്റ്റ് 20-ന് നടക്കുന്ന മധുരയിലെ സമ്മേളനം AIDMK സംബന്ധിച്ച് അവരുടെ ഒരു ശക്തി പ്രകടനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തകരെയും അവർ മധുരയിലേക്ക് ക്ഷണിക്കുന്നുമുണ്ട്. ഏകദേശം 15 ലക്ഷത്തിലധികം കേഡർമാർ, പ്രവർത്തകരൊക്കെ പങ്കെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് AIDMKക്ക് ഇത്തരത്തിലൊരു ശക്തി പ്രകടനത്തിന് സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിനുള്ള ഉത്തരം അണ്ണാമലൈ തന്നെയാണ്. കാരണം മുൻപ് തമിഴ്നാട്ടിൽ AIDMK ഭരിക്കുന്ന കാലത്ത് DMKയോ അല്ലെങ്കിൽ DMK ഭരിക്കുന്ന കാലത്ത് AIDMKയോ നിയമസഭയിൽ പോലും എത്തുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നില്ല. കരുണാനിധിയുടെ കാലത്ത് നമ്മൾ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. DMK സർക്കാരിന്റെ സമയത്താണ് AIDMK അവിടെ നിയമസഭയിൽ ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് രാജ്യത്തിന്റെ തന്നെ ഒരു പൊളിറ്റിക്സിൽ, ഒരു രാഷ്ട്രീയത്തിൽ കളങ്കം ഉണ്ടാക്കുന്ന വിധം മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത നിയമസഭയ്ക്കുള്ളിൽ അപമാനിക്കപ്പെട്ടതും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പോരൊക്കെ AIDMK തമ്മിൽ നിലനിന്നിരുന്നു. അന്ന് ഒരു ശക്തമായ പ്രതിഷേധം പോലും രേഖപ്പെടുത്താൻ, ഏത് പാർട്ടിയാണോ ഭരണത്തിലിരിക്കുന്നത് ആ പാർട്ടി ഭരിക്കുന്ന കാലയളവിൽ പ്രതിപക്ഷം നിശബ്ദമായി പോകുന്ന ഒരു അവസ്ഥ തമിഴകത്തെമ്പാടും ഉണ്ടായിരുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം കുറിച്ചത് കെ അണ്ണാമലയാണ്, BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹമാണ് DMKക്കെതിരെയുള്ള പോരാട്ടങ്ങൾ തുടങ്ങി വെച്ചതും അഴിമതികൾ ഓരോന്നായി വെളിച്ചത്ത് കൊണ്ടുവന്ന സ്റ്റാലിനെ വിറപ്പിച്ചതും. നമുക്കറിയാം മൂന്ന് മന്ത്രിമാരാണ് ഇപ്പോൾ ED റഡാറിലുള്ളത് തമിഴകത്ത്. ഇതിൽ സെന്തിൽ ബാലാജിയുടെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. പിന്നീട് പൊന്മുടി അതുപോലെയുള്ള മന്ത്രിമാരെല്ലാം, അനിതാ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ ED റഡാറിൽ തന്നെയാണ് ഉള്ളത്. ഇത്തരം അഴിമതി ആരോപണങ്ങളൊക്കെ പുറത്തുവിട്ടതാവട്ടെ അണ്ണാമലയുടെ DMK ഫയൽസ് തന്നെയാണ്. ഇത്തരത്തിൽ അണ്ണാമലൈ DMKക്കെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് NDAയുടെ സഖ്യകക്ഷി കൂടിയായ AIDMKയും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പ്രാപിച്ചുകൊണ്ട് DMKക്ക് എതിരെ തിരിയാനുള്ള ഒരു വഴികൾ, അല്ലെങ്കിൽ DMKക്കെതിരെ പരസ്യമായി തന്നെ പോര് തുടങ്ങാനുള്ള ഒരു ധൈര്യം അവർക്ക് വന്നത് അണ്ണാമലയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, BJPയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ തേവർ ഫെഡറേഷന്റെ ശക്തമായ എതിർപ്പുകൾ നിലനിൽക്കുമ്പോൾ പോലും മധുരയിൽ തങ്ങളുടെ ആദ്യത്തെ എടപ്പാടി പളനിസ്വാമി അധികാരമേറ്റതിനു ശേഷം, ജനറൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം ആദ്യത്തെ സംസ്ഥാന സമ്മേളനം അവർ മധുരയിൽ തന്നെ നടത്താൻ ഒരുങ്ങുന്നത്. മധുരയിൽ തങ്ങളുടെ ശക്തി പ്രകടനം
സമാധാനം ഡി എം കെ കാണിച്ചു കൊടുക്കുക, തങ്ങൾ ദുർബലരായിട്ടില്ല തമിഴകത്ത് എന്ന് ഒരു തവണ കൂടി ഉറപ്പിക്കാനാണ് എടപ്പാടി പളനിസ്വാമിയുടെ നീക്കം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അടുത്ത എതിരാളി കൂടി എ ഡി എം കെ കൂടി ഡി എം കെക്കെതിരെ ശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു. 15 ലക്ഷത്തോളം പ്രവർത്തകർ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഡി എം കെയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. തമിഴകത്ത് അങ്ങനെ ഒരു പാർട്ടിക്കും ഒരു കുത്തക അവകാശമൊന്നുമില്ല. ഡി എം കെക്കും വേണമെങ്കിൽ താഴെ ഇറക്കാൻ പറ്റും സ്റ്റാലിനെയും എന്നുള്ള വ്യക്തമായ സന്ദേശം കൂടി എ ഡി എം കെക്കൊപ്പം അണ്ണാമലയുടെ ധൈര്യത്തിൽ മുന്നോട്ട് നീങ്ങിയ എ ഡി എം കെയും എടപ്പാടി പളനിസ്വാമിയും നൽകുമെന്നും ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക് ന്യൂസിന്റെ മലയാളം.